കേരള മുഖ്യമന്ത്രിയുടെ മകൾ എറണാകുളത്തെ ഒരു കമ്പനിയിൽ നിന്ന് മാസപ്പടി സ്വീകരിച്ചു എന്ന ആദായനികുതി സെറ്റിൽമെൻ്റ് ട്രിബ്യൂണലിൻ്റെ ഉത്തരവിനെ സംബന്ധിച്ച് ഒരു മാസക്കാലത്തിന് ശേഷം മുഖ്യമന്ത്രി ഇന്നലെ നിയമസഭയിൽ വാതുറന്നത് നമ്മളെല്ലാവരും കേട്ടു. മുഖ്യമന്ത്രി വസ്തുതകൾക്ക് മറുപടി പറയുന്നതിന് പകരം ഇതൊരു കേന്ദ്ര സർക്കാരിൻ്റെ വേട്ടയാടലാണ് എന്നുള്ള പതിവ് പല്ലവി ആവർത്തിച്ചുകൊണ്ട് രക്ഷപ്പെടാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇന്നലെ നിയമസഭയിൽ നടത്തിയ പ്രസ്താവന ഞാൻ വായിച്ചു. അത് സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളിൽ അദ്ദേഹം വ്യക്തത വരുത്തണം എന്നാവശ്യപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുക. ആദായനികുതി വകുപ്പിൻ്റെ സെറ്റിൽമെൻറ്റ് ട്രിബ്യൂണൽ ഇത് ഈ കമ്പനി എക്സാലോജിക് കമ്പനിയും സി എം ആർ എല്ലും തമ്മിലുള്ള ഇടപാട്, ആ ഇടപാടിൽ നിയമവിരുദ്ധമായിട്ട് അല്ലെങ്കിൽ ആദായനികുതിയുടെ പരിഗണനയിൽപ്പെടാത്തതായിട്ട് കണക്കാക്കാനുള്ള കാരണം ഇവർ രണ്ടുപേരും തമ്മിലുള്ള കരാറിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് സേവനമാണ്, എന്ത് സർവീസാണ് എക്സാലോജിക്ക് നൽകിയത് എന്നുള്ളതിന് വ്യക്തതയില്ലാത്ത പശ്ചാത്തലത്തിലാണ്. ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പറഞ്ഞത് എക്സാലോജിക്ക് ഒരു സോഫ്റ്റ്വെയർ കമ്പനിയാണെന്നാണ്. എക്സാലോജിക്ക് ഡെവലപ്പ് ചെയ്ത ഏത് സോഫ്റ്റ്വെയർ, എന്താവശ്യത്തിനുള്ള സോഫ്റ്റ്വെയർ ആണ് സി എം ആർ എൽ ഉപയോഗിച്ചത് എന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കാൻ തയ്യാറുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് ജി എസ് ടി ആണ് അടച്ചു, ബാങ്ക് വഴിയാണ് തന്നത്, ഇതൊക്കെ ശരി തന്നെ. ഈ പണത്തിന് ആവശ്യമായിട്ടുള്ള നികുതിയൊക്കെ അടച്ചു, പക്ഷെ എന്തിനാണ് പണം തന്നത്? ഈ പണം തന്നതിന് പകരം നൽകിയിട്ടുള്ള സേവനം എന്താണ്, ആ സേവനം എന്താണ് എന്നുള്ളത് വ്യക്തമാക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? മുഖ്യമന്ത്രി പറയുന്നത് ആദായനികുതി വകുപ്പിൻ്റെ കരാറിന്, അല്ല ആദായനികുതി വകുപ്പിൻ്റെ ഉത്തരവിന് ദിവ്യത്വമൊന്നും ഇല്ല എന്നാണ്. ശരിയാണ്, ദിവ്യത്വമൊന്നുമില്ല. ദിവ്യത്വമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയ പശ്ചാത്തലത്തിൽ ആ പരാമർശം നീക്കിക്കിട്ടാൻ വേണ്ടിയിട്ട് കോടതികളെ സമീപിക്കാൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഈ കരാറിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മകളോ മകളുമായിട്ട് ബന്ധമുള്ള ആൾക്കാരോ ആരും ഇതുവരെ തയ്യാറാവുന്നില്ല? അവിടെയാണ് ഈ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനം. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് അവാസ്തവമാണ്, നിയമവിരുദ്ധമാണ് എന്നുള്ള വാദം, ആ വാദം ശരിയാണ് എങ്കിൽ ഈ പരാമർശം അപമാനകരമായിട്ടുള്ള പരാമർശം, ഈ പരാമർശം നീക്കാൻ കോടതിയെ സമീപിക്കണം. ഞാൻ വെല്ലുവിളിക്കുകയാണ്, കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി ആദായനികുതി ബോർഡ് ഇടപെട്ടു എന്നാണ് മുഖ്യമന്ത്രി ഇപ്പം നടത്തിയിട്ടുള്ള ആരോപണം. കേന്ദ്രത്തിൻ്റെ വേട്ടയാടൽ, അത് കേന്ദ്രത്തിൻ്റെ വേട്ടയാടലാണ് എന്ന് ആരോപിക്കുന്ന മുഖ്യമന്ത്രി അങ്ങനെയാണെങ്കിൽ കോടതികളെ സമീപിച്ച് ഈ പരാമർശം നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവിന് വേണ്ടിയിട്ട് ശ്രമിക്കണം, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് പ്രസിദ്ധീകരിച്ച മലയാള മനോരമ പത്രത്തിനെതിരായിട്ട് മനനഷ്ട കേസ് കൊടുക്കണം. ഇത് എഴുതിയ ലേഖകൻ ജോമി തോമസിനെതിരായിട്ട് കേസ് കൊടുക്കണം. എന്തുകൊണ്ട് കൊടുക്കാത്തത്? അപ്പൊ അങ്ങനെ മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങളാണ് ശരിയെങ്കിൽ നിരന്തരമായിട്ട് വേട്ടയാടലിന് വിധേയനാകുന്നു എന്നാണ് പരാതിയെങ്കിൽ അതിന് കൂട്ടുനിന്ന ആളുകൾക്കെതിരായിട്ട് നിയമപരമായിട്ടുള്ള നടപടിയെടുക്കണം. അതാണല്ലോ സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്നത്. അപ്പൊ അത് നടത്തുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മടിയിൽ കനമുണ്ട് എന്ന് തന്നെയാണ്.
മടിയിൽ കനമില്ലെങ്കിൽ വഴിയിൽ ഭയക്കണ്ട എന്നാണ് പറഞ്ഞിരുന്നത്. മടിയിൽ കനമുള്ളത് കൊണ്ടാണല്ലോ ഇതൊന്നും ചെയ്യാത്തത്. മാത്രമല്ല, മുഖ്യമന്ത്രി ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എടുത്തിരിക്കുന്ന ഒരു സ്ഥിരം കാപ്സ്യൂൾ ഉണ്ട്. എവിടെയെങ്കിലും കിറ്റ് വിതരണത്തിൽ തടസ്സം വന്നു കഴിഞ്ഞാൽ കേന്ദ്രം കൊടുത്തില്ല, ഉച്ചഭക്ഷണത്തിന് തടസ്സം വന്നു കഴിഞ്ഞാൽ കേന്ദ്രം നൽകിയില്ല, KSRTCയിൽ ശമ്പളം കൊടുക്കാൻ പറ്റാതിരുന്നാൽ കേന്ദ്രം സഹായിച്ചില്ല. ആ കൂട്ടത്തിൽ ഇതും കേന്ദ്ര വേട്ടയാടലിന്റെ ഭാഗമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി നടത്തുന്ന ഈ ശ്രമം തിരിച്ചറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കും എന്ന് മാത്രം ഓർമ്മിപ്പിക്കാൻ ഞാൻ മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം വളരെ വ്യക്തമായിട്ട് ഇത് ഈ ഒത്തുതീർപ്പ് ഈ സെറ്റിൽമെന്റ് ബോർഡ് വളരെ കൃത്യമായിട്ട് പറഞ്ഞത് നൽകിയിട്ടുള്ള സേവനം എന്താണ് എന്ന് വ്യക്തമാക്കാൻ ഈ CMRL കമ്പനിയുടെ ഉദ്യോഗസ്ഥന്മാർക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് അവരാദ്യം പറഞ്ഞത് പിൻവലിക്കാൻ വേണ്ടിയിട്ട്. മുഖ്യമന്ത്രി പറയുന്നത് ആദ്യം കൊടുത്ത പ്രസ്താവന പല സമ്മർദ്ദത്തിന്റെ സാഹചര്യത്തിൽ കൊടുത്ത പ്രസ്താവന പിൻവലിക്കാൻ വേണ്ടിയിട്ട് എഴുതി കൊടുത്തപ്പോൾ അത് സ്വീകരിച്ചില്ല എന്നാണ്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം അങ്ങനെയുള്ള പ്രസ്തുതകൾ അങ്ങനെയുള്ള പ്രസ്താവനകൾ പിൻവലിക്കണമെങ്കിൽ ആ പിൻവലിക്കുന്നതിന് കാരണമായിട്ട് വെക്കേണ്ട രേഖകളും വാദങ്ങളും ഒന്നും അവതരിപ്പിക്കാതെ ഒരാൾ ഒരു ദിവസം പ്രസ്താവന കൊടുക്കുന്ന അടുത്ത ദിവസം പറയുന്നു ഞാനത് പിൻവലിക്കുകയാണ്. അങ്ങനെ പിൻവലിക്കാനാകില്ല എന്നുള്ളത് കോടതി ഉത്തരവുണ്ട് എന്നെങ്കിലും മുഖ്യമന്ത്രിക്ക് ഈ പ്രസ്താവന എഴുതി കൊടുത്ത ആളുകൾ മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തണമായിരുന്നു, ധരിപ്പിക്കണമായിരുന്നു. അതൊരുപക്ഷെ ധരിപ്പിച്ചു കാണില്ല. അതുകൊണ്ടാണ് ഈ പ്രസ്താവന പിൻവലിച്ചു, അത് പിൻവലിച്ചിട്ടും അംഗീകരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി അങ്ങ് ഒരു പദവിയിലിരിക്കുന്ന കേരളത്തിന്റെ ഭരണത്തലവൻ എന്നുള്ള പദവിയിലിരിക്കുന്ന ഒരാളാണ്. ഇത്തരത്തിലുള്ള ബാലിശമായിട്ടുള്ള വാദമുഖങ്ങൾ, ഇത്തരത്തിൽ ജനങ്ങൾക്ക് ബോധ്യമാകാത്ത തരത്തിലുള്ള വാദമുഖങ്ങൾ, കൊച്ചുകുട്ടികളോട് പറയുന്നത് പോലെ നിയമസഭയിൽ പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റും? കാരണം VD സതീശനും കൂട്ടുകാരും ഒരക്ഷരം മിണ്ടില്ല. കാരണം VD സതീശൻ ഏറ്റവും വലിയ പിണറായി വിജയന്റെ ഐശ്വര്യം VD സതീശൻ എന്ന് നാളെ പിണറായി വിജയന്റെ വീട്ടിൽ ബോർഡ് വെക്കേണ്ട സ്ഥിതിയിലാണ് ഇപ്പോഴത്തെ സ്ഥിതി. കാരണം പ്രിൻസിപ്പൽ സെക്രട്ടറി ജുഡീഷ്യൽ കള്ളക്കടത്ത് കേസിൽ ജയിൽ, മകൾക്കെതിരായിട്ട് ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ പരാമർശം, എന്നിട്ടും സർക്കാരിനെതിരായിട്ട് ഒരു സമരം പോലും നടത്താൻ കഴിവില്ലാത്ത ഒരു പ്രതിപക്ഷം. ആ പ്രതിപക്ഷമുള്ള നിയമസഭയിൽ ഇതൊക്കെ പറയാൻ പറ്റും, പക്ഷേ ഇതെല്ലാം ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടും എന്ന് ദയവ് ചെയ്ത് മുഖ്യമന്ത്രി ധരിക്കരുത്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്നത് വരെ ഈ ഉത്തരം, ഇപ്പം നൽകിയിട്ടുള്ള ഉത്തരം നിയമസഭയിൽ കോൺഗ്രസ്സുകാരെ ബോധ്യപ്പെടുത്തി തൽക്കാലം അവരൊരക്ഷരം മിണ്ടാതിരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാക്കാമെങ്കിലും പ്രശ്നങ്ങൾക്ക്, വസ്തുതകൾക്ക്, ചോദ്യങ്ങൾക്ക് മറുപടി ആയിട്ടില്ല എന്നുകൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക. അതാണ് ഞാൻ പറയുന്നത്. അതായത് ഈ സെറ്റിൽമെന്റ് ബോർഡിന്റെ മുൻപാകെ എന്ത് സേവനമാണ് കിട്ടിയത് എന്ന് വ്യക്തത വരുത്താൻ കഴിയാത്തത് കൊണ്ടാണ് ഈ പണം നിയമപരമായിട്ട് നൽകിയതാണ് എന്ന് ഉള്ള വാദം, ആ വാദം നിലനിൽക്കില്ല എന്ന് സെറ്റിൽമെന്റ് ബോർഡ് പറഞ്ഞു. നിയമപരമായിട്ട് തുടർ നടപടി, അതിന് എന്ത് തുടർ നടപടിയാണ് വേണ്ടത്? ഇതാണല്ലോ ഇത് അന്തിമ തീരുമാനമാണ്. ഇനി ഇതില് വിഷയം, ഇതില് എതിർപ്പുള്ള ആളുകളാണ് കേസുമായിട്ട് പോകേണ്ടത്.